രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ നയിക്കാൻ പ്രിയങ്കാഗാന്ധി എത്തിയിരിക്കുകയാണ്. രണ്ട് സംസ്ഥാനങ്ങളിലായി കോൺഗ്രസിന്റെ പ്രചാരണത്തെ നയിച്ചതും വിജയത്തിലേക്ക് എത്തിച്ചതും പ്രിയങ്കയായിരുന്നു. രാജസ്ഥാനിലൂടെ പ്രിയങ്ക ഹാർട്ടിക്കടിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. പൊതുയോഗങ്ങളുടെ നീണ്ട നിര തന്നെയാണ് പ്രിയങ്കയ്ക്ക് മുന്നിലുള്ളത്. സെപ്റ്റംബർ 10 ടോങ്കിലെ നിവായിലായിരുന്നു റാലിയുടെ തുടക്കം. ഒക്ടോബർ 20 ദൌസയിലെ സിക്രായിൽ വമ്പനൊരു റാലിയിലൂടെ പ്രിയങ്ക വീണ്ടും സംസ്ഥാനത്താകെ തരംഗമായിരിക്കുകയാണ്. മുൻ കേന്ദ്രമന്ത്രി ശിശുറാം ഓരയുടെ പ്രതിമ അവർ അനാച്ഛാദനം ചെയ്തു. ജുൻജുനുവിലെ ആരാധവാട്ടയിലെ പൊതുയോഗത്തിലാണ് പ്രതിമയുടെ അനാച്ഛാദനം നടന്നത്. പ്രിയങ്ക തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുന്നിൽ നിൽക്കാനുള്ള പ്രധാന കാരണം കർണാടകയിലും ഹിമാചൽ പ്രദേശിലും നേടിയ വൻ വിജയങ്ങളാണ്. രണ്ടിടത്തും പ്രിയങ്കയായിരുന്നു പ്രചരണത്തെ നയിച്ചത്. ബിജെപിയെയായിരുന്നു ഇവിടെയെല്ലാം വീഴ്ത്തിയത്. കോൺഗ്രസ് പ്രവർത്തകരിൽ ആത്മവിശ്വാസം നിറയ്ക്കാൻ പ്രിയങ്കയ്ക്ക് സാധിക്കുന്നുണ്ട്. രാഹുൽഗാന്ധി ഭരത് ജോഡോ യാത്രയുടെ തിരക്കിലായതിനാൽ ഹിമാചൽ പ്രദേശിൽ എത്തിയിരുന്നില്ല. അതുകൊണ്ട് പ്രചരണം പൂർണ്ണമായും നയിച്ചത് പ്രിയങ്കയായിരുന്നു. സച്ചിനായിരുന്നു പാർട്ടിയുടെ നിരീക്ഷകൻ. കർണാടകയിൽ പാർട്ടിയുടെ ഏറ്റവും വലിയ താരപ്രചാരക പ്രിയങ്കയായിരുന്നു. രാഹുൽ ഗാന്ധിയും ഒപ്പമുണ്ടായിരുന്നു. യുവാക്കളും സ്ത്രീകളും ധാരാളം കോൺഗ്രസിലേക്ക് ആകർഷിക്കപ്പെട്ടത് പ്രിയങ്കയുടെ മികവിലാണ്. ക്രൗഡ് പുള്ളർ ഇമേജാണ് പ്രിയങ്കയ്ക്ക് ഉള്ളതെന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞു. പ്രിയങ്കയുടെ റാലികൾക്കായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആവശ്യം വർദ്ധിച്ചു വരികയാണ്. പരമാവധി സീറ്റുകളിൽ പ്രിയങ്കയെ കൊണ്ട് പ്രചാരണം നടത്തി ജനപ്രതി മുതലെടുക്കാനാണ് സംസ്ഥാന സമിതികളുടെ തീരുമാനം. എല്ലാ സീറ്റിലെയും ടിക്കറ്റുകളിൽ ധാരണയായാൽ പ്രിയങ്കയുടെ റാലികൾ എവിടെയെല്ലാമെന്ന് തീരുമാനിക്കും. പ്രിയങ്കയ്ക്ക് എവിടെയെല്ലാം വരാൻ കഴിയുമെന്ന കാര്യം കൂടി പരിശോധിച്ചാണ് ഇക്കാര്യം തീരുമാനിക്കുക. മോദിക്കെതിരെയുള്ള പ്രിയങ്കയുടെ പഞ്ച് ഡയലോഗുകൾ വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. അതുപോലെ സാധാരണക്കാരുടെ ജീവിതത്തെ ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടുത്തിയുള്ള പ്രിയങ്കയുടെ പ്രസംഗം ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കർണാടകയിലും ഹിമാചലിലും പ്രിയങ്ക നൽകിയ വാഗ്ദാനങ്ങൾ പലതും പാലിക്കപ്പെട്ടിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഇപ്പോൾ കോൺഗ്രസ് മുന്നിലാണ്. എന്നാൽ രാജസ്ഥാനിൽ പിന്നിലാണെന്ന് സർവേ ഫലങ്ങൾ പറയുന്നു. അതാണ് പ്രിയങ്കയുടെ പ്രചരണം കൂടുതലായി രാജസ്ഥാനിൽ മാത്രമാക്കുന്നത്. പ്രിയങ്ക വന്നാൽ ജയിക്കുമെന്ന ഉറപ്പിലാണ് രാജസ്ഥാനിൽ കോൺഗ്രസ്.